മാസ്റ്ററിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മോഷൻ ഇൻ എ പ്ലെയിൻ എന്ന് പറയുന്ന പാഠഭാഗത്തെ പറ്റിയാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഓക്കെ, യെസ്, നമുക്ക് പഠിക്കാനുള്ളത് സ്കെയിലാർ ക്വാണ്ടിറ്റി എന്ത്, വെക്റ്റർ ക്വാണ്ടിറ്റി എന്ത് എന്നാണ് ആദ്യം പഠിക്കേണ്ടത്. സ്കെയിലാർ ക്വാണ്ടിറ്റി ശ്രദ്ധിച്ചോണേ, മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ഡയറക്ഷൻ ഇല്ലാത്ത ക്വാണ്ടിറ്റി വിളിക്കുന്ന പേരാണ് സ്കെയിലാർ ക്വാണ്ടിറ്റി. ശ്രദ്ധിച്ചേ, എ ക്വാണ്ടിറ്റി വിച്ച് ഹാസ് ഓൺലി മാഗ്നിറ്റ്യൂഡ് ആൻഡ് നോ ഡയറക്ഷൻ ഈസ് കാൾഡ് എ സ്കെയിലാർ ക്വാണ്ടിറ്റി. പ്രത്യേകം നോക്കിക്കേ, മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളതിന് ഡയറക്ഷൻ ഇല്ല. മാഗ്നിറ്റ്യൂഡ് ഒരു വാല്യൂ മാത്രം, ഫോർ എക്സാമ്പിൾ 5 എന്ന് മാത്രം, അല്ലെ 5 മീറ്റർ എന്ന് കിടക്കുന്നു, ഇതൊരു മാഗ്നിറ്റ്യൂഡാണ്. ശരിയല്ലേ? ഡയറക്ഷൻ വല്ലതും സ്പെസിഫൈ ചെയ്ത് പറഞ്ഞോ? ഇല്ല. ഇത്തരത്തിലുള്ള ക്വാണ്ടിറ്റികൾ വിളിക്കുന്ന പേരാണ് സ്കെയിലാർ ക്വാണ്ടിറ്റി. സ്കെയിലാർ ക്വാണ്ടിറ്റിക്ക് മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉണ്ടാവൂ, ഡയറക്ഷൻ ഉണ്ടാവില്ല. പിടി കിട്ടുന്നുണ്ടോ? അപ്പൊ സ്കെയിലാർ ക്വാണ്ടിറ്റി എന്ന് വെച്ചാൽ എന്താണ്? മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ഡയറക്ഷൻ ഇല്ലാത്ത ക്വാണ്ടിറ്റിയാണ്. ഇതിനെ വിളിക്കുന്ന പേരെന്താണ്? സ്കെയിലാർ ക്വാണ്ടിറ്റി. ചില എക്സാമ്പിൾ നോക്കിയാൽ നമ്മൾ കൂടുതൽ എക്സാമ്പിൾ പഠിക്കും, ആവശ്യമാണത്. ലെങ്ത്, വോളിയം, മാസ്, ടൈം, വർക്ക്, അല്ലെ, ഇതെല്ലാം എന്താണ്? സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. അല്ലെ, ഇതിന് മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ, ഡയറക്ഷൻ ഇല്ല. അപ്പൊ മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ഡയറക്ഷൻ ഇല്ലാത്ത ക്വാണ്ടിറ്റികളെ വിളിക്കുന്ന പേരാണെന്ത്? സ്കെയിലാർ ക്വാണ്ടിറ്റി. ക്ലിയർ ആണോ? അപ്പൊ വെക്റ്റർ ക്വാണ്ടിറ്റി എന്തായിരിക്കും? വെക്റ്റർ ക്വാണ്ടിറ്റിക്ക് മാഗ്നിറ്റ്യൂഡും ഉണ്ടാവും, അതുപോലെ തന്നെ ഡയറക്ഷനും ഉണ്ടാവും. ഓക്കെ, എന്താണ്? മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും ഉള്ള ക്വാണ്ടിറ്റി വിളിക്കുന്ന പേരാണ്, അല്ലെ, ബോത്ത് മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ഉള്ള ക്വാണ്ടിറ്റി വിളിക്കുന്ന പേരാണ് വെക്റ്റർ ക്വാണ്ടിറ്റി. മനസ്സിലായോ? മാഗ്നിറ്റ്യൂഡ് ഉണ്ട്, അതിന് ഡയറക്ഷൻ ഉണ്ട്, അല്ലെ. മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും ഉള്ള ആ ക്വാണ്ടിറ്റിയെ വിളിക്കുന്ന പേരാണ് വെക്റ്റർ ക്വാണ്ടിറ്റി. എക്സാമ്പിൾ നോക്കിയ ചില എക്സാമ്പിളുകൾ, അല്ലെ. യെസ്, ഡിസ്പ്ലേസ്മെന്റ്, വെലോസിറ്റി, ആക്സലറേഷൻ, ഫോഴ്സ്, മൊമെന്റം തുടങ്ങിയവയൊക്കെ എന്താണ്? വെക്റ്റർ ക്വാണ്ടിറ്റി ആണ്. ഇതിനൊക്കെ മാഗ്നിറ്റ്യൂഡ് കൊണ്ട് ഡയറക്ഷൻ ഉണ്ടാവും, മാഗ്നിറ്റ്യൂഡ് കൊണ്ട് ഡയറക്ഷൻ ഉണ്ടാവും. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? അപ്പൊ നോക്കിയേ, സ്കെയിലാർ വെക്റ്റർ എന്താണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയോ? ഓക്കെ, നമ്മൾ എന്നാൽ മുന്നോട്ട് പോകുന്നു. ശ്രദ്ധിച്ചോണം, കൂടുതൽ എക്സാമ്പിളിലേക്ക് നോക്കാം. നോക്കിക്കോണേ, സ്കെയിലാർ ക്വാണ്ടിറ്റിക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. സം എക്സാമ്പിൾസ് നോക്കിക്കോ. സ്പീഡ്, വർക്ക്, ഡിസ്റ്റൻസ്, എനർജി, പവർ, ടെമ്പറേച്ചർ, വോളിയം, സ്പെസിഫിക് ഹീറ്റ്, കലോറി, ഡെൻസിറ്റി, എൻട്രോപ്പി, ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ, ചാർജ്, ഫ്രീക്വൻസി, കൈനറ്റിക് എനർജി, അല്ലെ. ഡിഫറെന്റ് ഫോമിലുള്ള എനർജി ഒക്കെ ഇതിനകത്ത് വരും. പിടികിട്ടുന്നുണ്ടോ? അപ്പം സ്കെയിലാർ ക്വാണ്ടിറ്റിയുടെ പ്രത്യേകത എന്താണ്? ഇതിനെല്ലാം, അല്ലെ, ഇവർക്ക് എല്ലാവർക്കും എന്ത് മാത്രമേ ഉള്ളൂ? മാഗ്നിറ്റ്യൂഡ് ഓൺലി. ഇതാണ് മാഗ്നിറ്റ്യൂഡ് ഓൺലി. മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ക്വാണ്ടിറ്റികളെ വിളിക്കുന്ന പേര് സ്കെയിലാർ ക്വാണ്ടിറ്റി. ക്ലിയർ ആണോ? മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ക്വാണ്ടിറ്റികളെ വിളിക്കുന്ന പേര് സ്കെയിലാർ ക്വാണ്ടിറ്റി. മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനുള്ള ക്വാണ്ടിറ്റികളെ വിളിക്കുന്ന പേര് വെക്റ്റർ ക്വാണ്ടിറ്റി. ഓക്കെ, വെക്റ്റർ ക്വാണ്ടിറ്റികളുടെ കുറച്ച് എക്സാമ്പിൾ നോക്കാം. റെഡി? നോക്കിക്കോ. ഫോഴ്സ് വെക്റ്റർ ക്വാണ്ടിറ്റി ആണ്, അല്ലെ. ആക്സിലറേഷൻ, മൊമെന്റം, ടോർക്ക്, ഇലക്ട്രിക് ഫ്ലക്സ്, മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി. ഓക്കെ, യെസ്, സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്, ഷിയറിംഗ് സ്ട്രെസ്, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. ശരിയല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതെല്ലാം എന്താണ്? വെക്റ്റർ ക്വാണ്ടിറ്റീസിനുള്ള എക്സാമ്പിൾസ് ആണ്. വെക്റ്റർ ക്വാണ്ടിറ്റീസിനുള്ള എക്സാമ്പിൾസ് ആണ്. ഓക്കെ, ഫോഴ്സ്, ആക്സലറേഷൻ, മൊമെന്റം, ടോർക്ക്, ഇലക്ട്രിക് ഫ്ലക്സ്, മാഗ്നറ്റിക് ഫീൽഡ് ഇന്റൻസിറ്റി, സെൻട്രിഫ്യൂഗൽ ഫോഴ്സ്, ഷിയറിംഗ് സ്ട്രെസ്, ഇലക്ട്രിക് ഫീൽഡ് ഇന്റൻസിറ്റി. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? യെസ്. നോക്കിക്കോ, നേരെ നമ്മൾ പ്രൊജക്റ്റൈൽ മോഷനിലേക്ക് പോവാണ്. പ്രൊജക്റ്റൈൽ മോഷൻ എന്താണ്? പ്രൊജക്റ്റൈൽ മോഷൻ നോക്കിയേ, a body is projected into air and is allowed to fall under the influence of gravity. ഗ്രാവിറ്റിയുടെ ഇൻഫ്ലുവൻസിൽ വീഴാൻ അനുവദിക്കുകയാണ്, മൂവ് ചെയ്യാൻ അനുവദിക്കുകയാണ്. ഓക്കെ, ഒരു വസ്തുവിനെ നമ്മൾ എയറിലേക്ക് പ്രൊജക്റ്റ് ചെയ്തു, പ്രൊജക്റ്റഡ് ഇൻ ടു എയർ, ആൻഡ് ഈസ് അലൗഡ് ടു മൂവ് അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് ഗ്രാവിറ്റി. നമ്മളൊരു വസ്തുവിനെ ഇങ്ങനെ എയറിലോട്ട് പ്രൊജക്റ്റ് ചെയ്ത്, പിന്നെ നമുക്ക് അതിനകത്ത് ഒന്നും ചെയ്യാനില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെന്താണ്? ഗ്രാവിറ്റിയാണ് അവനെ പിടിച്ച്, അല്ലെ, താഴെ കൊണ്ടെത്തിക്കുന്നത്. മനസ്സിലായോ? ഓക്കെ അല്ലേ? അത് നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രൊജക്റ്റൈൽ മോഷൻ. എക്സാമ്പിൾ, ഒരാൾ ഷോർട്ട് പുട്ട് എടുത്ത് ത്രോ ചെയ്യുന്നു, പ്രൊജക്റ്റൈൽ മോഷനാ. നമ്മുടെ നീരജ് ചോപ്ര ജാവലിൻ ത്രോ ചെയ്യുന്നു, പ്രൊജക്റ്റൈൽ മോഷനാ. ക്ലിയർ ആണോ? ഒരു കുട്ടി ഒരു കല്ലെടുത്ത് എറിയുന്നു, പ്രൊജക്റ്റൈൽ മോഷനാ. അപ്പൊ നോക്കി, ഇവിടെ എല്ലാം എന്താണ്? എ ബോഡി പ്രൊജക്റ്റഡ് ഇൻ ടു എയർ.
ശരിയല്ലേ? ആൻഡ് ഈസ് അലൗഡ് ടു മൂവ് അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് ഗ്രാവിറ്റി ആണ്, പ്രൊജക്റ്റൈൽ ആണ് ഇതെല്ലാം. ക്ലിയർ ആണോ? നോക്കിക്കേ, ഈ പ്രൊജക്റ്റൈൽ മോഷന്റെ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് പ്രൊജക്റ്റൈൽ മോഷൻ നമ്മൾ യു എന്ന് പറയുന്ന വെലോസിറ്റിയിൽ ഹൊറിസോണ്ടലുമായിട്ട് തീറ്റ ആംഗിൾ മേക്ക് ചെയ്യുന്ന രീതിയിൽ ആ വസ്തുവിനെ എയറിലേക്ക് പ്രൊജക്റ്റ് ചെയ്തു. അപ്പോൾ ഈ യു എന്ന് പറയുന്ന വെലോസിറ്റി വെക്ടർ നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. എന്തൊക്കെയാണെന്നറിയാവോ? യു കോസ് തീറ്റ എന്ന് പറയുന്ന ഹൊറിസോണ്ടൽ കമ്പോണന്റും യു സൈൻ തീറ്റ എന്ന് പറയുന്ന വെർട്ടിക്കൽ കമ്പോണന്റ് ആയിട്ട് നമുക്ക് ഇതിനെ സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, അത് കുറച്ച് വെക്ടറിന്റെ ബേസിക് ആയിട്ടുള്ള റെസൊല്യൂഷൻ ഓഫ് വെക്ടറായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ ഞാൻ ആലോചിച്ചാൽ മതി, ആംഗിളിനോട് ക്ലോസ് ആയിട്ടിരിക്കുന്നത് കോസ്. സോ നമ്മുടെ വെലോസിറ്റി യു ആണല്ലോ, ആ യുവിന്റെ കൂടെ നമ്മൾ ഇതൊരു കോസ് കൂടെ ചേർത്ത് യു കോസ് തീറ്റ. ആംഗിളിനോട് ക്ലോസ് ആയിട്ടിരിക്കുന്നത് കോസ് അല്ലേ, അകലെ പോകുന്നത് യു സൈൻ തീറ്റ. യു എഴുതി സൈൻ തീറ്റ എഴുതി. അങ്ങനെയാണ് നമുക്ക് ഓരോ പോയിന്റിൽ ഇത് വരയ്ക്കാൻ കഴിയും. ഇവിടെ ആംഗിളിനോട് ചേർന്നിരിക്കുന്നത് യു കോസ് തീറ്റ, ഇവിടെ അല്ലേ യെസ് യു സൈൻ തീറ്റ. അപ്പൊ നോക്കിയാൽ മതി, ഇവിടെ ഈ പ്രൊജക്റ്റൈൽ മോഷനകത്ത് രണ്ട് കമ്പോണന്റ് ഉണ്ട്. ഈ കമ്പോണന്റ് ആണ് ഈ മോഷനെ സഹായിക്കുന്നത് അല്ലെ. മുകളിലോട്ട് പോകാൻ വെർട്ടിക്കൽ കമ്പോണന്റ്, താഴോട്ട് വരാൻ വെർട്ടിക്കൽ കമ്പോണന്റ് അല്ലെ. സൈഡ് വൈസ് ആയിട്ടുള്ള മൂവ്മെന്റിനെ സഹായിക്കുന്നതാണ് നമ്മുടെ ഹൊറിസോണ്ടൽ കമ്പോണന്റ്. ക്ലിയർ ആണോ? നമ്മളൊരു പ്രൊജക്റ്റൈലിനെ പ്രൊജക്റ്റ് ചെയ്താൽ അത് ഇങ്ങനെ ഫ്ലൈ ചെയ്യാൻ എടുക്കുന്ന സമയത്ത് വിളിക്കുന്ന പേരാണ് ടൈം ഓഫ് ഫ്ലൈറ്റ്. ആ പ്രൊജക്റ്റൈൽ പോകുന്ന വഴിക്ക് അറ്റൈൻ ചെയ്യുന്ന മാക്സിമം ഹൈറ്റ് ഉണ്ടല്ലോ, അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് വെർട്ടിക്കൽ ഹൈറ്റ്. നോക്കിയേ, ഇത് പോയ വഴിക്ക് അറ്റൈൻ ചെയ്ത ഏറ്റവും മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇതാണ് വെർട്ടിക്കൽ ഹൈറ്റ്. ഇതാണ് മാക്സിമം ഹൈറ്റ് അറ്റൈൻ ചെയ്ത അല്ലെ, ആ പ്രൊജക്റ്റൈൽ അറ്റൈൻ ചെയ്ത മാക്സിമം ഹൈറ്റ് ഇതാണ്. ഓക്കെ, ഇവിടുന്ന് ഇവിടം വരെയാണ് ഇത് പോയി വീണത്. ഇതാണ് അതിന്റെ റേഞ്ച്. എത്ര ദൂരം പോയി വീണു അതാണ് റേഞ്ച്. എത്ര നേരം പറന്നു അതാണ് ടൈം ഓഫ് ഫ്ലൈറ്റ് അല്ലെ. പോയ വഴിക്ക് അറ്റൈൻ ചെയ്ത മാക്സിമം ഹൈറ്റ് എന്താ? അത് വെർട്ടിക്കൽ ഹൈറ്റ്. മനസ്സിലായോ? ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ നോക്കിയേ, ഒരു പ്രൊജക്റ്റൈലിനെ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ അത് പറക്കാൻ എടുക്കുന്ന സമയത്ത് വിളിക്കുന്ന പേര് ടൈം ഓഫ് ഫ്ലൈറ്റ്. ശരിയല്ലേ? എത്ര ദൂരം പോയി അത് ഹൊറിസോണ്ടൽ റേഞ്ച്. പോയ വഴിക്ക് അറ്റൈൻ ചെയ്ത മാക്സിമം ഹൈറ്റ് അത് എച്ച്, അത് വെർട്ടിക്കൽ ഹൈറ്റ്. ക്ലിയർ? ഓക്കെ ആണോ? നോക്ക്, കൺസിഡർ എ ബോഡി വിച്ച് ഈസ് പ്രൊജക്റ്റഡ് ഇൻ ടു എയർ വിത്ത് എ വെലോസിറ്റി യു അറ്റ് ആൻ ആംഗിൾ തീറ്റയാണ് കേട്ടോ. തീറ്റ, ക്യൂ അല്ല, തീറ്റയാണ്. തീറ്റ the initial velocity u can be divided into two components. എന്തൊക്കെയാ? u cos theta along horizontal direction and u sin theta along vertical direction അല്ലേ. യെസ്, അപ്പൊ നോക്കിയേ, യു എന്ന് പറയുന്ന വെലോസിറ്റി വെക്ടറിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാണ്. എന്തൊക്കെയാ? യു കോസ് തീറ്റ അല്ലേ, അതുപോലെ തന്നെ യു സൈൻ തീറ്റ, ഇങ്ങനെ രണ്ട് കമ്പോണന്റ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാന്ന്. ക്ലിയർ? ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. പ്രശ്നമില്ലാന്ന് വിചാരിക്കുന്നു. ഓക്കെ, യെസ്. നോക്കിയേ, ടൈം ഓഫ് ഫ്ലൈറ്റ്. എന്താ ടൈം ഓഫ് ഫ്ലൈറ്റ് ഉദ്ദേശിക്കുന്നത്? ഒരു പ്രൊജക്റ്റൈലിനെ നമ്മൾ പറത്തി വിട്ടു അല്ലെ, അത് പറന്ന് ഒന്ന് വീഴാൻ എടുക്കുന്ന സമയത്ത് വിളിക്കുന്ന പേരാണ് ടൈം ഓഫ് ഫ്ലൈറ്റ്. അത് കണ്ടുപിടിക്കുമ്പോൾ ഇക്വേഷൻ നോക്കിയേ, ടി ഈസ് ഈക്വൽ ടു 2u sin theta by g. എന്താണ്? 2u sin theta by g അല്ലെ. 2u sin theta by g എന്ന് പറഞ്ഞ ഇക്വേഷൻ ഉപയോഗിച്ച് ഒരു പ്രൊജക്റ്റൈൽ പറക്കുന്ന സമയം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നോക്കാം, നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ശ്രദ്ധിച്ചോണേ. യെസ്, ഞാൻ പറയുന്നു, ഇനിഷ്യൽ വെലോസിറ്റി 10 മീറ്റർ പെർ സെക്കൻഡ് ഒരു കല്ലെടുത്ത് എറിയാണ്. എറിയുന്ന ആംഗിള് തീറ്റ ഈസ് ഈക്വൽ ടു 90 ഡിഗ്രിയാണ്. 90 ഡിഗ്രിയിലാണ് എറിഞ്ഞത്, 90 ഡിഗ്രിയിൽ. അങ്ങനെയാണ് ഞാൻ കണ്ടുപിടിക്കേണ്ടത് അത് എത്ര നേരം പറക്കും അല്ലെ, അതിന്റെ ടൈം ഓഫ് ഫ്ലൈറ്റ് എത്ര. ഇതാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. എന്താണ്? 10 മീറ്റർ പെർ സെക്കൻഡ് ഒരു കല്ലെടുത്ത് എറിഞ്ഞ ആംഗിൾ 90 ഡിഗ്രിയാണ്. അങ്ങനെയാണ് അത് എത്ര നേരം പറക്കും, ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? യെസ്. കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താ? ടി ഈസ് ഈക്വൽ ടു 2u sin theta by g. 2u sin theta by g. ശരിയല്ലേ? നോക്കിക്കോണേ, 2 into u എത്ര? 10 ആണോ? സൈൻ തീറ്റ എത്ര വരുന്നേ? സൈൻ 90 ഡിവൈഡഡ് ബൈ ജി അല്ലെ. ജിക്ക് നമുക്കറിയാം, ജിയുടെ വാല്യൂ എത്ര? 9.8 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്രോക്സിമേറ്റ്ലി മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്രോക്സിമേറ്റ്ലി നമ്മൾ 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എടുത്തിട്ട് ചെയ്യാറുണ്ട്. ഇവിടെ ഇത് കിട്ടുന്ന കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 10 ഇട്ട് ചെയ്യാണ്. ബൈ ജി 10 കൊടുത്ത്. അപ്പം എന്താ, ഇതും വെട്ടിപ്പോയി അല്ലേ. 2 into സൈൻ 90 എത്ര? സൈൻ 91 ആണ്. സൈൻ 91. അപ്പം 2 into 1 എത്ര? 2. അപ്പം എത്ര നേരം പറക്കും അത്? 2 സെക്കൻഡ്.
മനസ്സിലായോ? അപ്പൊ ടൈം ഓഫ് ഫ്ലൈറ്റ് ഇങ്ങനെ കണ്ടുപിടിക്കുക ഇക്വേഷൻ ഉപയോഗിച്ചിട്ട്. എന്താ പറഞ്ഞ ക്വസ്റ്റ്യനകത്ത് അല്ലെ, ഇനിഷ്യൽ വെലോസിറ്റി 10 മീറ്റർ പെർ സെക്കൻഡിൽ എന്ത് ചെയ്യുന്ന ഒരു കല്ലെടുത്ത് എറിയുന്നു അറ്റ് ആൻ ആംഗിൾ 90 ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ ടൈം ഓഫ് ഫ്ലൈറ്റ് എന്ത്? ഇതായിരുന്നു ക്വസ്റ്റ്യൻ. ശരിയല്ലേ? ടൈം ഓഫ് ഫ്ലൈറ്റ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ 2u sin θ/g. ഡെറിവേഷൻ ഉണ്ടാവും, നമുക്ക് പഠിക്കാനില്ല. ഓക്കെ, ജി ഈസ് ഈക്വൽ ടു 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ജിയുടെ വാല്യൂ. അപ്രോക്സിമേറ്റ്ലി നമുക്ക് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ഇട്ട് ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് പറയുകയാണെങ്കിൽ മാത്രമേ എങ്ങനെ ചെയ്യാവൂ, അല്ലാത്തപ്പോഴല്ല 9.8 ഇട്ട് ചെയ്യും. ഇപ്പം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യുന്നത്. അപ്പം 2 × 10 × sin 90 ഡിവൈഡ് ബൈ 10 10 ക്യാൻസൽ ആയിപ്പോയി. 2 × sin 90 1, 2 × 1 ആൻസർ 2 സെക്കൻഡ്. ഇങ്ങനെയാണ് ടൈം ഓഫ് ഫ്ലൈറ്റ് കണ്ടുപിടിക്കുന്നത്. ഇക്വേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. എത്ര നേരം എടുക്കും ഒരു പ്രൊജക്റ്റിലിന് പറക്കാൻ എടുക്കുന്ന സമയം, അതാണ് സംഗതി. ഓക്കെ, അടുത്ത് നോക്കിക്കോണേ, വെർട്ടിക്കൽ ഹൈറ്റ്. എന്താ വെർട്ടിക്കൽ ഹൈറ്റ് ഉദ്ദേശിക്കുന്നേ? ഈ പ്രൊജക്റ്റിൽ പറന്നു പോയപ്പോൾ റീച്ച് ചെയ്ത മാക്സിമം ഹൈറ്റ് അല്ലേ, പ്രൊജക്റ്റിൽ പറന്നു പോയപ്പം അല്ലേ അറ്റൈൻ ചെയ്ത മാക്സിമം ഹൈറ്റ്. ഈ മാക്സിമം ഹൈറ്റ് കണ്ടെത്താനുള്ള ഇക്വേഷൻ ആണ് h = u² sin² θ/2g വരുന്നത്. എന്താണ്? u² sin² θ/2g. ഓക്കെ, അപ്പൊ ഇത് വെച്ച് നമുക്ക് നേരത്തെ ചെയ്ത അതേ ക്വസ്റ്റ്യൻ അല്ലേ, u = എത്രയായിരുന്നു? 10 ആയിരുന്നു. തീറ്റ എത്രയായിരുന്നു? 90 ആയിരുന്നു. ശരിയല്ലേ? ആണോ? 2g എത്ര? 2g 2 × g 10 എടുക്കാം അല്ലേ, ജിയുടെ വാല്യൂ 10 ആണ്. അപ്പൊ അതിനകത്ത് ഹൈറ്റ് എത്ര പോയി നോക്കാം. u² 10 × സ്ക്വയർ ഇൻറ്റു sin 90 1 ആണ് അല്ലേ, ബൈ 2 × 10 2 × 10. നോക്കിയേ, 10ന്റെ സ്ക്വയർ എത്ര? 10ന്റെ സ്ക്വയർ 100 അല്ലേ, 2 × 10 20 അല്ലേ, 100 ഡിവൈഡ് ബൈ 20 എത്ര? 5 മീറ്റർ. അപ്പൊ നോക്കിയേ, തൊട്ട് മുന്നേ ചെയ്ത ക്വസ്റ്റ്യനകത്ത് 10 മീറ്റർ പെർ സെക്കൻഡിൽ ഒരു കല്ല് എറിഞ്ഞു. തീറ്റ ഈക്വൽ എത്ര? പറഞ്ഞാട്ടെ, തീറ്റ ഈക്വൽ എത്ര? 90 ആണ്. ശരിയല്ലേ? ടൈം ഓഫ് ഫ്ലൈറ്റ് കണ്ടുപിടിക്കാൻ അവർ നമുക്ക് 2 സെക്കൻഡ് കിട്ടി. അതേ കേസ് അല്ലേ, എത്ര ഹൈറ്റ് അത് റീച്ച് ചെയ്തു കണ്ടുപിടിക്കാൻ എന്താ ഇക്വേഷൻ? h = u² sin² θ/2g ചെയ്താൽ മതി. ആണോ? ആണ്. അപ്പൊ എന്ത് കിട്ടും? ആൻസർ എന്ത് കിട്ടും? നോക്കിയാട്ടെ, 10ന്റെ സ്ക്വയർ × 1 ഡിവൈഡഡ് ബൈ 2 × 10 വരും അല്ലേ. 10ന്റെ സ്ക്വയർ 1ന്റെ സ്ക്വയർ 1 തന്നെ, 2 × 10 വെട്ടിപ്പോയി, അവസാനം എന്ത് കിട്ടി? 5 മീറ്റർ കിട്ടി. ക്ലിയർ ആണോ? ഇതുപോലെ ഹൊറിസോണ്ടൽ റേഞ്ച് അല്ലേ, ഈ പ്രൊജക്റ്റിൽ എടുത്ത് എറിഞ്ഞു അല്ലേ, എത്ര ദൂരം കവറായി അത് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ എന്താണ്? u² sin 2θ/g ആണ്. എന്താണ്? u² sin 2θ/g അല്ലേ. ഓക്കെ, ഇത് തീറ്റയാണേ, തീറ്റ 2 sin θ cos θ that is equal to sin 2θ. ഓക്കെ, യെസ്. അപ്പൊ നോക്കിക്കോണം, ഇക്വേഷൻ എന്താണ്? u² sin 2θ/g. ഹൊറിസോണ്ടൽ റേഞ്ച് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഇതാണ് അല്ലെ. ഈ ഇക്വേഷനകത്തിട്ട് നോക്കിയാലോ നമുക്ക് അല്ലെ, തൊട്ട് മുന്നത്തെ കേസിലെ റേഞ്ച് എന്ത് കിട്ടിയെന്ന് നോക്കാം. u² എത്ര വരുന്നേ? 10ന്റെ സ്ക്വയർ അല്ലെ, sin 2θ sin × 2 × 90 എന്ന് വെച്ചാൽ 180 പോകും, ഡിവൈഡഡ് ബൈ g എത്ര? 10 അല്ലെ. sin 180 എത്ര? sin 180 എന്ന് പറഞ്ഞാൽ എത്ര? 0 ആണ്. സോ ആൻസർ മൊത്തത്തിൽ എന്താവും? 0. അതായത് ഈ കേസിലെ റേഞ്ച് 0. അതെങ്ങനെയാ റേഞ്ച് 0 ആവുന്നേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ ക്വസ്റ്റ്യനകത്ത് പറഞ്ഞ എന്താ? ക്വസ്റ്റ്യനകത്ത് പറഞ്ഞത് തീറ്റ 90 ഡിഗ്രി. അതായത് ഇവിടെ വസ്തുവിനെ പ്രൊജക്ട് ചെയ്ത് നേരെ മേളോട്ടാ അല്ലെ, പെർഫെക്റ്റ് ആയിട്ട് നേരെ മേളോട്ടാ, 90 ഡിഗ്രിയിലാണ് പ്രൊജക്ട് ചെയ്തത്. എൻ്റെ കുഴപ്പം എന്താ? ഒരു കുഴപ്പമില്ല, നേരെ മേളിൽ പോയിട്ട് ആള് തിരിച്ച് അല്ലേ ആ ചെന്ന സ്ഥലത്ത് തന്നെ വീഴും. അപ്പൊ റേഞ്ച് ഉണ്ടോ അവിടെ? റേഞ്ച് ഇല്ല അല്ലെ. ഇനിഷ്യൽ പോയിന്റും ഫൈനൽ പോയിന്റും ഒന്ന് തന്നെ വരും, നേരെ മേളിൽ പോയിട്ട് അവിടെ തന്നെ വന്ന് വീഴുകയാണ്. ഓക്കെ അല്ലേ, അതുകൊണ്ടാണ് റേഞ്ച് 0 ആയി പോയേ അല്ലേ. അപ്പൊ 90 ഡിഗ്രിയിൽ പ്രൊജക്ട് ചെയ്തുകൊണ്ടാണ് ഇവിടെ നമുക്ക് റേഞ്ച് എന്ത് വന്നത്? 0 വന്നത്. ക്ലിയർ ആണോ? അപ്പൊ നോക്കിക്കേ, തിരിച്ചു പോവാ. എന്താണ് പ്രൊജക്റ്റൈൽ മോഷൻ? എന്താ പ്രൊജക്റ്റൈൽ മോഷൻ അല്ലേ? ഒരു വസ്തുവിനെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാണ്. എ ബോഡി ഈസ് പ്രൊജക്റ്റഡ് ഇൻ ടു എയർ അല്ലേ, ആൻഡ് ഈസ് അലൗഡ് ടു മൂവ് യെസ് അണ്ടർ ദി ഇൻഫ്ലുവൻസ് ഓഫ് ഗ്രാവിറ്റി. അങ്ങനെയാണെങ്കിൽ അത്തരം മോഷൻ നമ്മൾ വിളിക്കുന്ന പേരെന്തുവാ? പ്രൊജക്റ്റൈൽ മോഷൻ. പ്രൊജക്റ്റൈൽ മോഷൻ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പ്രൊജക്റ്റൈൽ മോഷൻ അത് ടൈം ഓഫ് ഫ്ലൈറ്റ്, വെർട്ടിക്കൽ ഹൈറ്റ്, ഹൊറിസോണ്ടൽ റേഞ്ച് ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി ഒരു കാര്യം ശ്രദ്ധിച്ചോണം. ഈ പ്രൊജക്റ്റൈൽ മോഷന്റെ മാക്സിമം ഹൈറ്റ് കണ്ടോ? മാക്സിമം ഹൈറ്റ്, ഈ മാക്സിമം ഹൈറ്റ് വരുന്ന സ്ഥലത്ത് അതിന് ഒരേ ഒരു കമ്പോണന്റേ ഉള്ളൂ, ഒരേ ഒരു കമ്പോണന്റ്. അതായത് ബാക്കി പോയിന്റിലെല്ലാം 2 കമ്പോണന്റ് വെച്ചോണ്ട് ഇങ്ങനെ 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 അല്ലെ, ഇങ്ങനെ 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 നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ കമ്പോണന്റ് എന്തൊക്കെയാണ്? യഥാക്രമം
വെർട്ടിക്കൽ കമ്പോണന്റ് ഹൊറിസോണ്ടൽ കമ്പോണന്റ് ആണെന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഏറ്റവും മാക്സിമം ഹൈറ്റ് റീച്ച് ചെയ്യുന്ന സ്ഥലത്ത് ഇതിന് ഹൊറിസോണ്ടൽ കമ്പോണന്റ് മാത്രമേ ഉള്ളൂ, വെർട്ടിക്കൽ കമ്പോണന്റ് ഇല്ല. കാര്യം ഇവിടുന്ന് മേലോട്ട് ഇനി ഇത് പോവില്ല, അതുകൊണ്ട് അവിടെ അത്രയും നേരം ഉണ്ടായിരുന്ന വെർട്ടിക്കൽ കമ്പോണന്റ് അവിടെ ഇല്ല. അതായത് അറ്റ് മാക്സിമം ഹൈറ്റ് അവിടെ ഒരേ ഒരു കമ്പോണന്റ് ഉള്ളത് എന്ത് മാത്രമാണ്? യു കോസ് തീറ്റ. വേണമെങ്കിൽ ചോദിക്കാം അല്ലെ, മാക്സിമം ഹൈറ്റില് വെലോസിറ്റി വെക്ടർ ഏത്? ആൻസർ എന്താണ്? യു കോസ് തീറ്റ. അല്ലെങ്കിൽ മറ്റൊരു രീതി ചോദിക്കാം അല്ലെ, മാക്സിമം ഹൈറ്റിൽ യു സൈൻ തീറ്റയുടെ വാല്യൂ എന്ത്? ആൻസർ 0. യു സൈൻ തീറ്റയുടെ വാല്യൂ 0 ആണ്. ക്ലിയർ ആണോ? ഈ പറഞ്ഞ പ്രൊജക്റ്റൈൽ മോഷന്റെ ഷേപ്പ്, എന്താണ്? ഈ പറഞ്ഞ പ്രൊജക്റ്റൈൽ മോഷന്റെ ഷേപ്പ് പരാബോളയാണ്. എന്താണ് ഷേപ്പ്? പരാബോളയാണ്. നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് പ്രൊജക്റ്റൈൽ മോഷന്റെ ഷേപ്പ് എന്ത് ചോദിക്കാം, പാത്ത് എന്ത് ചോദിക്കാം, ട്രജക്ടറി എന്ത്, ഇങ്ങനെ 3 രീതി ചോദിക്കാം. എന്താണ്? പ്രൊജക്റ്റൈൽ മോഷന്റെ ഷേപ്പ്, ആൻസർ പരാബോള. പ്രൊജക്റ്റൈൽ മോഷന്റെ പാത്ത്, ആൻസർ പരാബോള. പ്രൊജക്റ്റൈൽ മോഷന്റെ ട്രാജക്ടറി എന്ത്? ആൻസർ പരാബോള. അപ്പോൾ ഈ 3 രീതിയിൽ ചോദിച്ചാലും അല്ലെ ഉത്തരം എന്ത് തന്നെയാണ്? പരാബോളയെന്ന് തന്നെയാണ്. 3 രീതിയിൽ ചോദിച്ചാൽ ഉത്തരം എന്ത് തന്നെയാണ്? പരാബോളയും തന്നെയാണ്. അപ്പൊ നോക്കിയേ, പ്രൊജക്റ്റൈൽ മോഷന്റെ ഷേപ്പ് എന്ത്? ആൻസർ പരാബോള. പ്രൊജക്റ്റൈൽ മോഷന്റെ പാത്ത് എന്ത്? ആൻസർ പരാബോള. ട്രാജക്ടറി എന്ത്? പ്രൊജക്റ്റൈൽ മോഷന്റെ ട്രാജക്ടറി എന്ത്? ആൻസർ പരാബോള. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? നോക്കിക്കോണേ, പരാബോളയുടെ ഇക്വേഷൻ, ബേസിക് ഇക്വേഷൻ y is equal to ax plus bx square ആണ്. പരാബോളയുടെ ഇക്വേഷൻ എന്താണ്? y is equal to ax plus bx square ആണ്. ഓർത്ത് വെച്ചോണം. പരാബോളയുടെ ഇക്വേഷൻ y is equal to ax plus bx square ആണ്. പ്രൊജക്റ്റൈൽ മോഷന്റെ ഷേപ്പ് പരാബോള, പ്രൊജക്റ്റൈൽ മോഷന്റെ പാത്ത് പരാബോള, പ്രൊജക്റ്റൈൽ മോഷന്റെ ട്രാജക്ടറി പരാബോള. ക്ലിയർ ആണോ? പ്രശ്നമുണ്ടോ? ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്ന, പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ക്ലിയർ? യെസ്. അടുത്ത് നോക്കിക്കോണേ, യൂണിഫോം സർക്കുലാർ മോഷൻ. നോക്കിക്കോണേ, യൂണിഫോം സർക്കുലാർ മോഷൻ. യൂണിഫോം എന്ന് പറയുമ്പോഴേ നമുക്കറിയാലോ എന്താണ് യൂണിഫോം ഉദ്ദേശിക്കുന്നത് അല്ലെ? ഈക്വൽ ഇന്റർവൽ ഓഫ് ടൈമിൽ കവർ ചെയ്യുന്ന ഡിസ്പ്ലേസ്മെന്റ് തുല്യമാണെങ്കിൽ അത് യൂണിഫോം എന്നുള്ള രീതിയിലാണ് നമ്മൾ പഠിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു വസ്തു സർക്കുലാർ പാത്തിൽ ട്രാവൽ ചെയ്യാണ്, റേഡിയസ് 6 ആണ്. ക്ലിയർ ആണോ? അങ്ങനെയാണ് അതിന്റെ ഓരോ പോയിന്റിലും ഡിസ്പ്ലേസ്മെന്റ് ഈ കാണുന്ന അല്ലെ ഏത് പോയിന്റിലാണോ ഉള്ളത് അതിന് ടാൻജന്റ് ആയിരിക്കും. ഡിസ്പ്ലേസ്മെന്റ് വെക്ടറിന്റെ അല്ലെ ഡയറക്ഷൻ ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ അല്ലെ സർക്കുലർ മോഷനിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന്റെ സെന്ററിലേക്ക് ഒരു ഫോഴ്സ് അനുഭവപ്പെടുന്നുണ്ട്. അതിന് വിളിക്കുന്ന പേരാണ് സെൻട്രിപെറ്റൽ ഫോഴ്സ്. എന്താണ്? സെൻട്രിപെറ്റൽ ഫോഴ്സ് അല്ലെ? സെൻട്രിപെറ്റൽ ഫോഴ്സ്. സർക്കുലർ മോഷനിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന്റെ അല്ലെ സർക്കിളിന്റെ സെന്ററിലേക്ക് ഒരു ഫോഴ്സ് അനുഭവപ്പെടുന്നുണ്ട്. അതിന് വിളിക്കുന്ന പേര് സെൻട്രിപെറ്റൽ ഫോഴ്സ്. ഇവിടെയൊക്കെ ഒരു ആക്സലറേഷൻ ഡെവലപ്പ് ആവുന്നുണ്ട്. അതിന് വിളിക്കുന്ന പേര് സെൻട്രിപെറ്റൽ ആക്സലറേഷൻ. എന്താണ്? സെൻട്രിപെറ്റൽ ആക്സലറേഷൻ. ഓക്കെ, അപ്പൊ നോക്കിക്കോ, സർക്കുലർ മോഷനിൽ സഞ്ചരിക്കുന്ന വസ്തു അതിന്റെ അല്ലേ ഡിസ്പ്ലേസ്മെന്റ് ഡയറക്ഷൻ ആണ് ഓരോ പോയിന്റിലെയും കാണിക്കുന്നത്. സെന്ററിലേക്ക് ഒരു ഫോഴ്സ് ഡെവലപ്പ് ആവുന്നുണ്ട്, അതിനെ സെൻട്രിപെറ്റൽ ഫോഴ്സ് എന്ന് വിളിക്കും. ശരിയല്ലേ? സെന്ററിലേക്ക് ഒരു ആക്സലറേഷൻ ഡെവലപ്പ് ആവുന്നുണ്ട്, അതിനെ വിളിക്കുന്ന ഒരു സെൻട്രിപെറ്റൽ ആക്സലറേഷൻ ആണ്. നോക്കിക്കോണേ, അങ്ങനെ ഡെവലപ്പ് ആകുന്ന സെൻട്രിപെറ്റൽ ആക്സലറേഷൻ ഇക്വേഷൻ ആണിത്. ആക്സലറേഷൻ ഇസ് ഈക്വൽ ടു v²/r. എന്താണ്? v²/r. എന്താണ്? v²/r. അങ്ങനെയാണ് സെൻട്രിപെറ്റൽ ഫോഴ്സിന്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. F is equal to ma ആണ് ബേസിക് ഫോഴ്സിന്റെ ഇക്വേഷൻ അല്ലെ? അങ്ങനെയാണ് F is equal to m into ഈ പറഞ്ഞ സാധനം ചേർത്താൽ v²/r. പുതിയ ഇക്വേഷൻ കിട്ടുകയാണ് നമുക്ക് അല്ലെ? സെൻട്രിപെറ്റൽ ഫോഴ്സ് F is equal to mv²/r. സെൻട്രിപെറ്റൽ ഫോഴ്സിന്റെ ഇക്വേഷൻ F is equal to mv²/r. സെൻട്രിപെറ്റൽ ആക്സലറേഷൻ ഇക്വേഷൻ v²/r. ക്ലിയർ ആണോ? v²/r. ഓക്കെ ആണോ? ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്താ ഉദ്ദേശിക്കുന്നത്? എത്ര ആംഗിൾ ആണോ കവർ ആവുന്നത് അതനുസരിച്ചിട്ടാണ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. ഇവിടുന്ന് ഇവിടം വരെ അല്ലെ സഞ്ചരിക്കുമ്പോൾ എത്ര ആംഗിൾ കവർ ആക്കി, അതാണ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് അല്ലെ? ഡി തീറ്റ ആണ് അല്ലെ? ഡെൽറ്റ തീറ്റ ആണ് കേട്ടോ. ഡെൽറ്റ തീറ്റ ആണ്, ഡി തീറ്റ അല്ല, ഡെൽറ്റ തീറ്റ. ഡെൽറ്റ തീറ്റ അല്ലെ? ദ ആംഗിൾ ഡെൽറ്റ തീറ്റ ഇൻ റേഡിയൻ സെപ്റ്റ് ഔട്ട് ബൈ ദ റേഡിയസ് വെക്ടർ ഇൻ എ ഗിവൺ ഇന്റർവൽ ഓഫ് ടൈം ഈസ് കാൾഡ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഓഫ് ദ ഒബ്ജക്റ്റ് അല്ലെ? ഇവിടം തൊട്ട് ഇവിടം വരെ കവർ ആവുന്ന ആംഗിൾ ഡെൽറ്റ തീറ്റ, അതിനെയാണ് നമ്മൾ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. ആംഗുലാർ വെലോസിറ്റി എന്ന് വെച്ചാൽ എന്താ? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്, അതിനെ വിളിക്കുന്ന പേര് ആംഗുലാർ വെലോസിറ്റി. ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഡെൽറ്റ തീറ്റ ആണെങ്കിൽ അതിനെ ടൈം കൊണ്ട് ഭാഗിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആംഗുലാർ വെലോസിറ്റി ഒമേഗ കിട്ടും. ആംഗുലാർ വെലോസിറ്റി ഒമേഗ.
ഓക്കെ, ഈ ആംഗുലാർ വെലോസിറ്റിയും നമ്മുടെ ലീനിയർ വെലോസിറ്റി തമ്മിലുള്ള റിലേഷൻ v ഈസ് ഈക്വൽ ടു ആർ ഒമേഗയാണ്. v ഈസ് ഈക്വൽ ടു ആർ ഒമേഗ. v ഈസ് ഈക്വൽ ടു ആർ ഒമേഗ. എന്താ പറഞ്ഞേ? യെസ്, നമ്മുടെ ആംഗുലാർ വെലോസിറ്റി ലീനിയർ വെലോസിറ്റിയുള്ള റിലേഷൻ v ഈസ് ഈക്വൽ ടു ആർ ഒമേഗയാണ്. പഠിച്ചോ? ക്ലിയർ ആണോ? അപ്പൊ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ എന്താണ്? നിശ്ചിത ടൈം ഇന്റർവെല്ലില് ഈ സർക്കുലർ പാത്തില് അല്ലെ സഞ്ചരിക്കുന്ന ഈ വസ്തു കവർ ചെയ്യുന്ന ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ആണ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഉദ്ദേശിക്കുന്നത്. അല്ലെ, എത്ര ആംഗിൾ കവർ ചെയ്യുന്നു അതാണ് ഇവിടെ ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണോ? ആംഗുലാർ വെലോസിറ്റി എന്ന് വെച്ചാൽ എന്താ? ടൈം റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ആംഗുലാർ ഡിസ്പ്ലേസ്മെന്റ്. അതിനെയാണ് ആംഗുലാർ വെലോസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. യെസ്, അപ്പൊ നോക്കിയേ, നമ്മൾ കണ്ടു ആംഗുലർ ആക്സലറേഷൻ അല്ലെ, ആക്സലറേഷൻ a ഈസ് ഈക്വൽ ടു v സ്ക്വയർ ബൈ ആർ ആണ്. v ഈസ് ഈക്വൽ ടു എന്തുവാ? ആർ ഒമേഗ. അപ്പൊ ആർ സ്ക്വയർ ഒമേഗ സ്ക്വയർ ഡിവൈഡ് ബൈ ആർ വരും, വെട്ടിപ്പോവും അല്ലെ. ആർ ഒമേഗ സ്ക്വയർ എന്നും ആക്സലറേഷൻ ഒരു ഇക്വേഷൻ കിട്ടും. അങ്ങനെയാണ് ഈ സെൻട്രിപെറ്റൽ ഫോഴ്സിന്റെ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടാ? എഫ് ഇസ് ഈക്വൽ ടു എം എ, എഫ് ഇസ് ഈക്വൽ ടു എം ഇൻറ്റു ആർ ഒമേഗ സ്ക്വയർ. അപ്പൊ ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ട് അല്ലെ, എഫ് ഇസ് ഈക്വൽ ടു എം ഇൻറ്റു ആർ ഒമേഗ സ്ക്വയർ. അങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ട്. സെൻട്രിപെറ്റൽ ഫോഴ്സിന് ഇങ്ങനെ ഒരു ഇക്വേഷൻ എഴുതാം അല്ലെ, എഫ് ഇസ് ഈക്വൽ ടു എം ഇ സ്ക്വയർ ബൈ ആർ എഴുതാം. ക്ലിയർ ആണോ? പ്രശ്നമുണ്ടോ? എളുപ്പമല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ടോപ്പിക് അല്ലേ? ഓക്കെയാണ്, പ്രശ്നമില്ല. ഓക്കെ, യെസ്. അപ്പം അത്രയേ ഉള്ളൂ, അത്രയേ നമുക്ക് പറയാനുള്ളത്. അപ്പം മോഷൻ ഇൻ എ പ്ലെയിൻ എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം നമുക്ക് ഇത്രയും ആശയങ്ങളെ പറയാനുള്ളത്. താങ്ക് യു.